തൃശൂർ ജില്ലയിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ എണ്ണം കൂട്ടുന്നു. 20 ബൂത്തുകളിലധികം വരുന്ന പഞ്ചായത്തുകളിൽ മണ്ഡലം കമ്മിറ്റികൾ വിഭജിച്ച് രണ്ട് മണ്ഡലം കമ്മിറ്റികളാക്കാനാണ് ആലോചന. ജില്ലയിലെ 86 പഞ്ചായത്തുകളിൽ 25 സ്ഥലത്ത് ഇത്തരത്തിൽ രണ്ട് മണ്ഡലം കമ്മിറ്റികൾ നിലവിൽ വരുമെന്നാണ് അറിയുന്നത്. ചില സ്ഥലങ്ങളിൽ പ്രവർത്തന സൗകര്യം കണക്കിലെടുത്ത് ഇപ്പോഴേ രണ്ട് മണ്ഡലം കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു നിയോജക മണ്ഡലം കമ്മിറ്റിയും അതിനു കീഴിൽ രണ്ട് ബ്ലോക്ക് കമ്മിറ്റികളും എന്ന ആലോചന തൽക്കാലത്തേക്ക് മരവിപ്പിച്ചതായി സൂചനയുണ്ട്. ഇപ്പോൾ നിലവിലുള്ള ബ്ലോക്ക് കമ്മിറ്റികൾ പുനഃസംഘടിപ്പിച്ച് തുടരാനാണ് തീരുമാനമെന്നറിയുന്നു. ഇതോടൊപ്പം കോൺഗ്രസ് യൂണിറ്റ് കമ്മിറ്റികളുടെ രൂപവൽക്കരണവും ആരംഭിക്കും. ബൂത്ത് കമ്മിറ്റികളുടെ കീഴിൽ 20 വീടുകൾ ഒരു CUC എന്ന തോതിൽ 14,000 കമ്മിറ്റികളാണ് രൂപവൽക്കരിക്കുന്നത്. പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ എന്നീ മൂന്ന് ഭാരവാഹികൾ മാത്രമാണ് ഇത്തരം യൂണിറ്റുകൾക്കുണ്ടാവുക. KPCC പ്രസിഡന്റ് അടക്കമുള്ള മുഴുവൻ നേതാക്കളും തങ്ങളുടെ താമസ സ്ഥലത്തെത്തി CUC കളിൽ അംഗങ്ങളാവണം. ഗാന്ധിജയന്തി ദിനത്തിൽ ജില്ലയിലെ ഓരോ നിയോജക മണ്ഡലത്തിലെയും തിരഞ്ഞെടുക്കുന്ന ഒരു പഞ്ചായത്തിൽ CUC രൂപവൽക്കരണം നടക്കും. ഡിസംബറിനകം ജില്ലയിൽ 86 പഞ്ചായത്തുകളിലും കോർപ്പറേഷനുകളിലും നഗരസഭകളിലും യൂണിറ്റ് കമ്മിറ്റികൾ നിലവിൽ വരും. കേഡർ സ്വഭാവത്തിലേക്ക് പാർട്ടി മാറുന്നതിൻ്റെ നടപടി തുടങ്ങിയിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം UDF ജില്ലാ ആസ്ഥാനത്തും നിയോജക മണ്ഡലങ്ങളിലും നടത്തിയ ധർണയിൽ പങ്കെടുക്കാതിരുന്നവരിൽ നിന്ന് വിശദീകരണം ചോദിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മാളവിഷൻ, തൃശൂർ. മണപ്പുറം ഹൃദി ജ്വല്ലറി മാള.